ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഉള്ള ഒരു സംഭവമാണ് ചുമക്കുള്ള ഒരു 3 ടിപ്സാണ് ഇതിൽ പറയുന്നത്. ഈ 3 ടിപ്സ് നിങ്ങൾ അതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ചെറിയ പീസ് ഇഞ്ചിയുടെ നീരെടുത്ത് അതിലേക്ക് 1 ടീസ്പൂണ് തേനും അതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു ഇഞ്ചി ചായയും കുടിക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് 5 അല്ലി വെളുത്തുള്ളി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് കേട്ടോ, നന്നായി അരിഞ്ഞിട്ടാണ് റോസ്റ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് അതിൽ 1 സ്പൂൺ തേൻ മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിനേക്കാളും മുമ്പ് ഒന്ന് കുടിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് 1/4 ടീസ്പൂണ് ഉപ്പ് 1 കപ്പ് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പലതവണ ഗാർഗിൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഗാർഗിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലായിരിക്കണം നമ്മൾ ഗാർഗിൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ 3 ടിപ്പുകൾ ഒരെണ്ണം രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്യുക. അതുപോലെ മറ്റു മരുന്ന് ഡെയിലി 4 നേരം കഴിക്കുക, വെള്ളം ഗാർഗിൾ ചെയ്യുക കേട്ടോ.